ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു അറേബ്യൻ സ്വീറ്റായ കുനാഫയാണ്. സേമിയ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇതിന് ആവശ്യമായ സേമിയ ഒന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ. ഇതിലേക്ക് നെയ്യോ ബട്ടറോ ചേർത്ത് തിന്നൊക്കെ മുതിർത്തില്ലേ, അതുപോലെ വേണം മുതിർത്തിയെടുക്കാൻ. ഇതിലേക്ക് വേണ്ട ഡോ തയ്യാറാക്കാം. 1 ടീസ്പൂൺ മൈദ, 1 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, 2 ടീസ്പൂൺ പഞ്ചസാര, 1 കപ്പ് പാലും ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ചെറുതായി കുറുകി വരുമ്പോൾ അതിലേക്ക് ക്രീം ചീസ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വേണം ബാറ്റർ തയ്യാറാക്കാൻ. ഒരു പാൻ എടുത്ത് അതിലേക്ക് സേമിയ നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായി ഡോ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഡോ ചേർത്ത് കൊടുക്കാം. സേമിയ മുഴുവനായി ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് വേവിച്ചെടുക്കാം. ഒരു സിറപ്പ് തയ്യാറാക്കണം. 2 ടീസ്പൂൺ പഞ്ചസാരയും വെള്ളവും ചേർത്ത് ഒന്ന് പാകമാക്കിയെടുക്കാം. ഇപ്പോൾ കുനാഫ റെഡിയായി. അതിൻ്റെ മുകളിൽ പഞ്ചസാര സിറപ്പ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അറേബ്യൻ സ്വീറ്റാണ് ഇത്. തീർച്ചയായും ട്രൈ ചെയ്യണം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.